أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. إنا لله وإنا إليه راجعون. ولا حول ولا قوة إلا بالله العلي العظيم. اللهم اغفر له وارحمه مرحوم فيصل منور الله مرقده، واعف عنه وعافه وأكرم نزله ووسع مدخله، واعثله بالماء والثلج والبرد، ونقيه من خطايا كما نقيت الثوب الأبيض من الدنس، وأبدله دارا خيرا من داره، وأهلا خيرا من أهله، وزوجا خيرا من زوجه، وأدخله الجنة وأعذه من عذاب القبر أو من عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. حينا ربنا بالسلام وأدخلنا دار السلام. اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاسات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب
فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب عليم. قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون. أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين. إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. وإن كل لما جميع لدينا محضرون. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالأرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. ويقولون متى هذا الوعد إن كنتم صادقين. ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون. فلا يستطيعون توصية ولا إلى أهلهم يرجعون. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون.
قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لكم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يصرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشاها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله العظيم جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله
لا إله إلا الله محمد رسول الله صلى الله عليه وسلم عليها نحيا وعليها نموت وعليها نبعث إن شاء الله. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وزد وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا أكرم الخلق ما لمن ألوذ به سواك عند حلول للحديث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يليق رسول الله جاهك بي إذا الكريم تحال لا باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلة عظمت إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة بحين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجاء غير منعكس لديك واجعل حساب بغير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينحزم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وذل صحبي صلاة
منك دائمة على النبي بمون هل ومنسجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين فهم أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مرنا حتى عذابا للباني ريح الصبا وأطراب العيسى ذي العيس بالنعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن نبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم وصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم خصوصا وإلى حضرة مرحوم فيصل منور الله مرقده واعف عنه وعافه وأكرم نزله ووسع مدخله واعثله بالماء والثلج والبرد ونقيه من خطايا كما نقيت الثوب الأبيض من الدنس وأبدله دارا خيرا من داره وأهلا خيرا من أهله وزوجا خيرا من زوجه وأدخله الجنة وأعذه من عذاب القبر أو من عذاب النار برحمتك يا أرحم الراحمين والحمد لله رب العالمين رحمن رحيم ما يملك الجبار يملك الملوك يا راج سيدا يا الله പരിശുദ്ധ മദീന മുനവ്വറയിൽ ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ തിരുദർബാറിൽ വെച്ച് അല്ലാഹുവേ ഞങ്ങൾ നടത്തുന്ന ഈ മജ്ലിസ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഫൈസൽ എന്ന പൊന്നുമോന് വേണ്ടിയാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇതുകൊണ്ട് ഞങ്ങൾക്കാണ് വളരെയധികം നേട്ടമുള്ളത്. അല്ലാഹുവേ ഈ പരിശുദ്ധ മദീന മുനവ്വറയിൽ വെച്ച് ആ പൊന്നുമോന് വേണ്ടി നടത്തുന്ന ഈ മജ്ലിസു നീ സ്വീകരിക്കണേ അല്ലാ.
ആ പൊന്നുമോന് വേണ്ടി പരിശുദ്ധ മദീനയിൽ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കണേ അല്ലാ. നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു സേവകനായി, ഖാദിമായി, അള്ളാഹുവേ ഒരു ചെറുപ്പക്കാരനായി ആ പൊന്നുമോനെ സ്വർഗത്തിലെ കളിക്കൂട്ടുകാരനായി അള്ളാഹുവേ നീ നിലനിർത്തുകയും നാളെ ഞങ്ങൾ റബ്ബിൻ്റെ കോർട്ടിലെത്തുമ്പോൾ ഞങ്ങളെ സ്വാഗതം ചെയ്യുന്ന പൊന്നുമോനാക്കണേ അല്ലാ. റബ്ബേ, നിൻ്റെ ഖദർ ഖലായിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. നിൻ്റെ ഖദർ ഖലായിൽ, നിൻ്റെ തീരുമാനത്തിൽ ക്ഷമിക്കുന്നവരാണ് ഞങ്ങൾ. അല്ലാഹുവേ, ആ ക്ഷമയുടെ കൂട്ടത്തിൽ ഈ പൊന്നുമോൻ്റെ യാത്ര ഞങ്ങളുടെ ഹൃദയത്തിൽ താങ്ങാവുന്നതിനപ്പുറം ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അല്ലാഹുവേ, ക്ഷമിക്കുന്നവരെ കൂടെയാണ് നീ ഉള്ളതെന്ന് പഠിപ്പിച്ചതുപോലെ ഈമാനോടുകൂടി, ക്ഷമയോടുകൂടി എത്ര വേദനിപ്പിക്കുന്ന, തളർത്തുന്ന പരീക്ഷണങ്ങൾ വന്നാലും അതെല്ലാം തരണം ചെയ്യുമ്പോൾ കാലം മറുപടി പറയുന്നത് പോലെ അല്ലാഹുവേ, ഞങ്ങൾക്കനുകൂലമായി ഞങ്ങളെ തേടിയെത്തുന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കാൻ തയ്യാറാണ് റബ്ബേ. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടുന്നവർക്ക് പല കോലത്തിലും, പല രൂപത്തിലും, പല ഭാവത്തിലും പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ പരാജയപ്പെടാതെ വിജയിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്താൻ ഈ മജ്ലിസിൻ്റെയും ഈ സൽക്കർമ്മത്തിൻ്റെയും സ്വതക്കയുടെയും ഭാഗമായി അല്ലാഹുവേ നീ വലിയൊരു ഫതഹ് നീ നൽകണം റഹ്മാനെ. പടച്ചവനെ, നീയാണ് വലിയവൻ, നിന്നേക്കാൾ വലിയവനായി മറ്റാരുമില്ല. എല്ലാം തീരുമാനിക്കുന്നവൻ നീയാണ്. നിന്നേക്കാൾ വലിയൊരു തീരുമാനമെടുക്കാൻ മറ്റാരുമില്ല. നിന്നോടല്ലാതെ ചോദിക്കാൻ മറ്റാരാണ് ഞങ്ങൾക്കുള്ളത്? അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഹബീബുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പുണ്യമദീനയുടെ ബറക്കത്ത് കൊണ്ട്, മുത്തുനബി തങ്ങളുടെ തിരുനൂറ് കൊണ്ട് ആ പൊന്നുമോൻ്റെ ഉമ്മയ്ക്ക് നീ ക്ഷമയും സമാധാനവും നീ നൽകണം റഹ്മാനെ. ക്ഷമയും സമാധാനവും നീ നൽകണേ അല്ലാ. ഈ ദുനിയാവിൽ എന്തു പരീക്ഷണം വന്നാലും അത് തരണം ചെയ്യാനുള്ള ക്ഷമയും പക്വതയുമുള്ള നാളെ എന്നൊരു ലോകമുണ്ടെന്ന ഓർമ്മയോടുകൂടി, ഈമാനോടുകൂടി ഈ ദുനിയാവിൽ വിജയിക്കാനും അല്ലാഹുവേ, നാളെ ആ പൊന്നുമോൻ ഉമ്മയെ കാത്തു നിൽക്കുമ്പോൾ പിന്നിൽ ഞങ്ങൾക്കും അണിനിരക്കാനും തൗഫീഖ് നൽകണേ അല്ലാ. പാപമെന്താണെന്നറിയാത്ത, കാണാത്ത, കേൾക്കാത്ത ആ കുഞ്ഞുമോൻ ഹബീബായ മുത്തുനബി തങ്ങളുടെ പ്രിയപ്പെട്ട മകനായ സയ്യിദുന ഇബ്രാഹീം അലൈഹിസ്സലാം, സയ്യിദുന ഖാസിം അലൈഹിസ്സലാം, അല്ലാഹുവേ അവരോടൊപ്പം ആ കുഞ്ഞിനെയും ചേർത്തണം റഹ്മാനെ. ദുനിയാവിൽ പല പരീക്ഷണങ്ങളും ഉണ്ടാകുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹബീബായ മുത്തുനബി തങ്ങളുടെ കുഞ്ഞുങ്ങൾ ഷറഫാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ പോലും ചെറുപ്രായത്തിൽ തന്നെ വിയോഗത്തിലാകുമ്പോൾ അല്ലാഹുവേ, അവിടുന്ന് ക്ഷമയും സമാധാനവും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ താവഴി പിൻപറ്റുന്ന അഹ്ലുകാര നീ ആക്കണേ അല്ലാ. ഞങ്ങളിൽപ്പെട്ടവരെ നീ ആക്കണേ അല്ലാ. മറ്റു പല കാരണങ്ങൾ കൊണ്ടും വേദനിപ്പിക്കുന്ന ഒരു ദുരവസ്ഥ ഒരു കുടുംബത്തിനും നീ നൽകല്ലേ അല്ലാ. തെറ്റായ ധാരണകളിൽ നിന്നും എല്ലാവരെയും നീ സംരക്ഷിക്കണേ അല്ലാ. അള്ളാഹു തരുന്നത് വാങ്ങാനും അത് പൊന്നുപോലെ നോക്കാനും അത് തിരിച്ചു റബ്ബിലേക്ക് ഏൽപ്പിക്കാനും അള്ളാഹു തന്ന അമാനത്ത്, അള്ളാഹുവേ സൂക്ഷിപ്പ് സ്വത്ത് നീ തന്നതിനേക്കാളും മനോഹരമായി തിരിച്ചു നൽകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അത് ഭർത്താവാണെങ്കിലും, ഭാര്യയാണെങ്കിലും, മാതാവാണെങ്കിലും, പിതാവാണെങ്കിലും, മക്കളാണെങ്കിലും, അല്ലാഹുവേ ഞങ്ങളെ കുടുംബക്കാർ ആരാണെങ്കിലും അവർക്കെല്ലാം നീ ഖൈറും ബറക്കത്തും നൽകി റാഹത്തോടുകൂടി തിരിച്ചേൽപ്പിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ നീ ഖൈറിൻ്റെ അഹ്ലുകാരാക്കണേ അല്ലാ. എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണം റഹ്മാനെ. നീ കാക്കണേ അല്ലാ, നീ കാക്കണം റഹ്മാനെ. പടച്ചവനെ, അല്ലാഹുവേ ആ പൊന്നുമോൻ്റെ വന്യമാതാവ് തനൂജ എന്ന സഹോദരി, അല്ലാഹുവേ നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ ആ സഹോദരിയാകുന്ന പൊന്നുമ്മ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. ഹബീബരായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് നീ അനുഗ്രഹിക്കണം റഹ്മാനെ. മുത്തുനബി തങ്ങളുടെ തിരുഹളറത്തിൽ വെച്ചുള്ള മജ്ലിസിനും ഖിറാഅത്തിനും വലിയ ഫലമുണ്ടല്ലോ യാ റസൂലല്ലാഹ്. അവിടുത്തെ ഹളറത്തിലേക്ക് ഓതിയതെല്ലാം തിരുദർബാറിലേക്ക് സമർപ്പിക്കുന്നു യാ റസൂലല്ലാഹ്. അതെല്ലാം ആ പൊന്നുമോനുമായി മുത്തുനബി തങ്ങൾ അടുപ്പിക്കാനും ഇത് വലിയൊരു സബബാക്കണം റഹ്മാനെ. റഹ്മാനും റഹീമുമായ അല്ലാഹ്, അഹ്ബാബിൽ മുസ്തഫ എന്ന മഹത്തായ ഈ കുടുംബത്തിലെ അംഗമാണ് തനൂജ എന്ന സഹോദരി. അല്ലാഹുവേ അവർ ചൊല്ലിയ എല്ലാ സ്വലാത്തുകളും മുൻനിർത്തിയാണ് ഞങ്ങൾ ദുആരക്കാൻ ആഗ്രഹിക്കുന്നത്. ഓരോ സ്വലാത്തുകളും
ഒരു തസ്ബീഹിലെ മണിമുത്തുകൾ പോലെ കോർത്തിണക്കിയ സ്വലാത്തുകളായി അവിടുന്ന് സ്വീകരിക്കണേ യാ റസൂലല്ലാ. ആ പൊന്നുമോൻ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന ഒരു വലിയൊരു റാഹത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളോടൊപ്പം വെറും 3 ദിവസം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അല്ലാഹുവേ, ആ 3 ദിവസം ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. ആ കുഞ്ഞിനെ മാലാകമാർ കോർത്തിണക്കിക്കൊണ്ട് നേരെ ജന്നത്തുൽ ബഖീഇലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തി മദീന നിവാസിയാക്കണേ അല്ലാ. മദീന നിവാസിയാക്കണേ അല്ലാ. അഹ്ലുൽ മദീനയിൽ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞാൽ ആ മനസ്സും ആ ആത്മാവെല്ലാം വലിയ കഴിവുള്ളവരായി ഒരു നിമിഷം കൊണ്ട് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മാറ്റുമെങ്കിൽ ഞങ്ങൾ പറയുന്നതും ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം പൊന്നുമോനറിയും. ആ ഉമ്മയുടെ വേദന പൊന്നുമോൻ കാണും. നാളെ മുത്തുനബി തങ്ങളുടെ തിരുഹളറത്തിൽ നിന്നും ഇതെൻ്റെ ഉമ്മയാണ് യാ റസൂലല്ലാ, എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി ഒരുപാട് വേദനകൾ സഹിച്ച ഉമ്മയാണ്, സ്വീകരിക്കണം യാ റസൂലല്ലാ എന്ന് ശുപാർശ ചെയ്യാൻ ആ പൊന്നുമോൻ കാരണം ഞങ്ങൾക്കെല്ലാം വലിയ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ദുനിയാവെന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള ജീവിതമാണ്. അത്ര മനോഹരമായ സുഖമൊന്നും കിട്ടണമെന്നില്ല. മക്കളെ കൊണ്ടോ ഭർത്താവിനെ കൊണ്ടോ ഭാര്യയെ കൊണ്ടോ മറ്റു പലരെ കൊണ്ടോ ബുദ്ധിമുട്ടുന്ന ജീവിതം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കുമ്പോൾ അല്ലാഹുവേ, ഞങ്ങൾക്ക് മീതെ നീയുണ്ടെന്നുള്ളൊരു ചിന്ത, ക്ഷമയെന്നുള്ള ഈമാനിൻ്റെ വാള് ഞങ്ങളുടെ കയ്യിൽ തന്നു. പക്ഷേ അത് ഞങ്ങൾ ഉപയോഗിക്കാറില്ല. അല്ലാഹുവേ, ഈ കാലം അത്രയും കഴിയും റഹ്മാനെ. ആര് ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും ഖബറെന്ന ഇരുളാർന്ന വീട്ടിൽ 6 അടി മണ്ണിൽ ആരാരുമില്ലാത്ത ആ ഖബറിടം ഒന്ന് പ്രകാശിപ്പിക്കാനുള്ള ചിന്ത ഞങ്ങൾക്കില്ല. ഒന്ന് വിശാലമാക്കാനുള്ള ചിന്ത ഞങ്ങൾക്കില്ല. മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നതിൻ്റെ പേരിൽ തളർന്നിരുന്നത് കൊണ്ട് എന്തു ചെയ്യാനാണ്? എല്ലാവരും ന്യൂനതയുള്ളവരാണ്. എല്ലാവരും ആരോഗ്യമില്ലാത്തവരാണ്. അല്ലാഹുവേ, ആര് ഞങ്ങളെ എന്തു പറഞ്ഞാലും ഞങ്ങളെ തളർത്തിയാലും അതൊന്നും കേട്ടോ അതൊന്നും അനുഭവിച്ചോ തളരേണ്ടവരല്ല. ധീരതയോടെ മുന്നോട്ട് പോയി റബ്ബേ അല്ലാഹുവേ, നിന്നിലേക്ക് എല്ലാം പരമേൽപ്പിച്ചുകൊണ്ട് ഈമാനോടുകൂടി തഖ്വയോടുകൂടി ഇബാദത്ത് ചെയ്ത് സ്വലാത്തുകൾ ചൊല്ലി ഞങ്ങളുടെ ഖബറിലേക്കുള്ളത് ഒരുക്കി വെക്കേണ്ടത് ഞങ്ങളുടെ കടമയാണെന്ന ഉത്തമ ബോധത്തോട് മുന്നോട്ട് നീങ്ങാൻ ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണം റഹ്മാനെ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട തനൂജ എന്ന സഹോദരിയുടെ വന്യമാതാവ് നസീമ എന്ന പൊന്നുമ്മ അല്ലാഹുവേ, അഹ്ബാബിൽ മുസ്തഫയുടെ അഡ്മിനാണ്. ഈ കൂട്ടായ്മയിൽ വന്നതു മുതൽ അവർ ചൊല്ലിയതും ചൊല്ലിപ്പിച്ചതും അവർ സ്വലാത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത് ഹബീബരായ മുത്തുനബി തങ്ങളുടെ ഒന്ന് സന്തോഷം കാണാൻ വേണ്ടിയാണ്, മുത്തുനബി തങ്ങളെ പൊരുത്തത്തിന് വേണ്ടിയാണ്, മദീന നിവാസിയാകാൻ വേണ്ടിയാണ്. അവരുടെ എല്ലാ ഖിദ്മകളും നീ സ്വീകരിക്കണേ അല്ലാ. നീ കബൂലാക്കണം റഹ്മാനെ. നീ കബൂലാക്കണേ അല്ലാ. നീ കബൂലാക്കണം റഹ്മാനെ. ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇനിയും സ്വലാത്തിനെ കുറിച്ച് കൂടുതൽ ആഴത്തിൽ അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കി ഖിദ്മ ചെയ്ത് അവസാനം നല്ല സമയത്ത് നല്ലതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയം മുത്തുനബി തങ്ങളെ നല്ല രൂപത്തിൽ റാഹത്തോടുകൂടി കണ്ട് ഹുസ്നുൽ ഖാത്തിമ ലഭിക്കുന്നവരെ കൂട്ടത്തിൽ അല്ലാഹുവേ, അഡ്മിനായിട്ടുള്ള നസീമ എന്ന ഉമ്മയ്ക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അവരുടെ വേദനകൾക്ക് നീ പരിഹാരം നൽകണേ അല്ലാ. ഈ മജ്ലിസ് കേട്ടുകൊണ്ട് ആമീൻ പറയുന്ന ഉമ്മയ്ക്കും മകൾക്കും മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ എല്ലാ മുറാദുകൾ നീ ഹാസുലാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ മനസ്സ് ഈ നിമിഷം കാണുന്നുണ്ടല്ലോ യാ റസൂലല്ലാ. പടച്ചവനെ യാ റസൂലല്ലാ, അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി മുറാദുകൾ ഹാസുലാക്കി മഖ്ബൂലും മർദിയുമായ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും അതിനുള്ള വഴികൾ നീ നൽകണേ അല്ലാ. നീ തുറന്നു നീ നൽകണം റഹ്മാനെ. പടച്ചവനെ, നീ ഖൈറിൻ്റെ അഹ്ലുകാരെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഈമാനുള്ളവരെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളാക്കിയ ഞങ്ങളെ മാതാപിതാക്കളെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അവരുടെ കാവൽ നീ നൽകണേ അല്ലാ. അവരുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഈമാനും തഖ്വയും നീ ഏറ്റി നൽകണേ അല്ലാ. അവസാനം ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിൽ അന്തിയുറങ്ങാൻ തൗഫീഖുള്ളവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
حق النبي المصطفى محمد صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم صل على جميع الأنبياء والمرسلين